ഇനി പേരിന്റെ വേര് തേടി ഒരു യാത്ര പേരും വേരും നാളെ നാളെയാണ് ഉത്സവം അതിനു മുമ്പ് ഇങ്ങനെ ഒരു പരീക്ഷണം കൂടി കാണുമെന്ന് അറിഞ്ഞില്ല കീഴ്പയൂർക്ക് ഇനി പോയിട്ട് എന്താ താൻ പറയണേ കാളൂർമനിൽ ഇനി ആരെങ്കിലും ബാക്കി ഉണ്ടാവുമോ ബ്രഹ്മദത്തൻ നമ്പൂരി പാടുന്ന ഒരു മകൻ ഉണ്ടായിരുന്നു ഓർമ്മയുണ്ട് അയാളൊക്കെ എവിടെയാ എങ്ങനെയാ ജീവനോടുണ്ടെന്ന് തന്നെ ആർക്കാ നിശ്ചയം പ്രേക്ഷകർക്ക് ഈ മുഖം പരിചിതമാണ് സങ്കീർണമായ പ്രശ്നങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുന്ന പണ്ഡിതനായും പൂജാതി കർമ്മങ്ങളിൽ കാർമ്മികനായും കുടുംബ വിഷയത്തിൽ കാരണവരായും നമ്മൾ ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ട് സിനിമാ പ്രേമികൾക്ക് പരിചിതനായ ഈ വ്യക്തി വായനക്കാർക്ക് സുപരിചിതനാണ് മാടമ്പ് കുഞ്ഞുകുട്ടൻ ഭ്രഷ്ട് അവിജ്ഞമസ്തു തുടങ്ങിയ വേറിട്ട നോവലുകൾ രചിച്ച എഴുത്തുകാരൻ തിരക്കഥയിലും സാന്നിധ്യമായിട്ടുണ്ട് മാടമ്പ് കുഞ്ഞുകുട്ടൻ മാടമ്പെന്നും കുഞ്ഞുകുട്ടൻ എന്നും അറിയപ്പെടുന്ന മാടമ്പ് കുഞ്ഞുകുട്ടൻ്റെ പേര് പക്ഷേ അങ്ങനെയല്ല പിന്നെ ശങ്കരൻ നമ്പൂതിരി മാടമ്പ് കുഞ്ഞുകുട്ടൻ്റെ യഥാർത്ഥ നാമധേയം ശങ്കരൻ നമ്പൂതിരി എന്നാണ് സിനിചിത്രത്താഴിൽ ഒരിടവേള കൂടി ഇനി പാട്ടിന്റെ പിന്നിലെ അണിയറ കഥകളുമായി പാട്ടേ പാട്ടേ കൂടെ വിടെ താഴം പൂമണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി പൂമുഖ കിളിവാതിൽ അടയ്ക്കുകില്ല കാമിനി നിന്നെ ഞാൻ ഉറക്കുകില്ല ആരും കാണാത്തോരന്തപുരത്തിലെ ആരാധനാമുറി തുറക്കും ഞാൻ ആരും കാണാത്തോരന്തപുരത്തിലെ ആരാധനാമുറി തുറക്കും ഞാൻ ഈരനൂടുത്തു നീ പൂജയ്ക്കൊരുങ്ങുമ്പോൾ നീലക്കാർ വർണ്ണനായി നിൽക്കും ഞാൻ മണിനാഥം പോലെ മനോഹരമായ ശബ്ദത്തിൽ പാടുന്നത് എ എം രാജയാണെന്ന് വ്യക്തം ഒരു കാലത്ത് മലയാളിയുടെ മനസ്സ് കവർന്ന എ എം രാജ പക്ഷേ മലയാളിയല്ല പാടിയത് എസ് ജാനകിയാണെന്ന് പറയേണ്ടതില്ല കാരണം പാട്ടിനെ സ്നേഹിക്കുന്നവർക്ക് ആ ശബ്ദം ഏതുറക്കത്തിലും തിരിച്ചറിയാം മഞ്ഞണി പൂനിലാവിൽ അഞ്ജന കണ്ണെഴുതി അകലെ അകലെ നീലാകാശം കാട്ടിത്തന്ന എസ് ജാനകിയും മലയാളിയല്ല മലയാളമെന്നൊരു നാടുണ്ട്
മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്. കാടും കൊടികളും കനക നിലാവത്ത് കൈകൊട്ടി കളിക്കുന്ന നാടുണ്ട്. കാടും കൊടികളും കനക നിലാവത്ത് കൈകൊട്ടി കളിക്കുന്ന നാടുണ്ട്. മാമലകൾക്കപ്പുറത്തുള്ള മലയാള നാടിനെക്കുറിച്ച് പാടിക്കൊതിപ്പിച്ച പി ബി ശ്രീനിവാസ് സംഗീത പ്രേമികളുടെ ഇഷ്ടഗായകനാണ്. അദ്ദേഹവും ജനിച്ചതും ജീവിച്ചതും കേരളത്തിലല്ല. എസ് ജാനകിക്കൊപ്പം ജനങ്ങൾ സ്നേഹിച്ച ഗായികയാണ് പി സുശീല. വയലാർ ദേവരാജൻ ടീമിൻ്റെ ഏറ്റവും മികച്ച പാട്ടുകൾ പാടി മലയാളം മനസ്സിൽ ഇടം നേടിയ സുശീലയും മലയാളിയല്ല. ബാലസുബ്രഹ്മണ്യം, ജിക്കി, വസന്ത എന്നീ ഗായകരും മലയാള സിനിമയിൽ സ്വരമുദ്ര പതിപ്പിച്ചവരാണ്. മലയാളികളല്ലാത്ത ഈ ഗായകരെല്ലാം തമിഴ്നാട്ടുകാരായിരിക്കും അല്ലേ? അല്ല, ഇപ്പോൾ പറഞ്ഞ എല്ലാ ഗായകരും എ എം രാജ, പി ബി ശ്രീനിവാസ്, എസ് പി ബാലസുബ്രഹ്മണ്യം, പി സുശീല, എസ് ജാനകി, ജിക്കി, വസന്ത എന്നിവരെല്ലാം ആന്ധ്രാ സ്വദേശികളാണ്. മലനാട്ടിന് പ്രിയപ്പെട്ട ഈ പാട്ടുകാരെല്ലാം ആന്ധ്രാക്കാരായത് യാദൃശ്ചികമാണെങ്കിലും അത്ഭുതം തന്നെ. സിനിചിത്രത്താഴിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. സിനിമാ ലോകത്തെ കൗതുക കാഴ്ചകളും അണിയറ കഥകളുമായി സിനിചിത്രത്താഴ് വീണ്ടും അടുത്ത ആഴ്ച.